Hello friends, welcome back to my YouTube channel. Ellavarkum Chali Prime inde pudiyoru class like swagatham. Students nammal ellarum kandirundavum nammal kadayil nu oru bill allengil oru sadhanam vaangumbo aa company ide allengil sthapanathinte oru logo avare invoice il undagum. Appo idu engane namukku tally il idu pole nammude company ide logo namukku tally il engane add cheythu kodukkanadana innathe video il nammal cheyan povunnu. Adiyayittu nammal logo aakkanda file aa picture file select here. I am just a desk open or picture at the calendar. I think the logo is going to share on the internet. But a picture file at the day. Namgada then the pair on the change is over. Pair change in the unity a picture on the right mouse click in the nation. Rename and the option click over. In the Riana then the logo and the logo pair over the calendar. Pattern identify on the internet. Logo and the logo pair over the day and save in the name. Give picture and format and just check it over. വീണ്ടും റൈറ്റ് മൗസ് ക്ലിക്ക് ചെയ്ത് പ്രോപ്പർട്ടീസ് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ജെ പി ജി എന്നുള്ള ഈ ഫോർമാറ്റ് തന്നെ അല്ല എന്നുള്ളതൊന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. കാരണം ഒട്ടുമിക്ക പിക്ചറിൻ്റെ ഫയൽ ഫോർമാറ്റും ജെ പി ജി തന്നെ ആയിരിക്കും. അപ്പോൾ അതന്നെ അല്ലെന്ന് ഉറപ്പ് വരുത്തുക. കാരണം ആ ഫയൽ മാത്രമേ അതിന് സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പിക്ചർ ഒന്ന് കമ്പ്യൂട്ടറിൻ്റെ ഏതെങ്കിലും ഒരു ഡ്രൈവിൽ കൊണ്ടുപോയി സേവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് മൈ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യുകയാണ്. ടാലിയുടെ ഫയലുള്ള ലൊക്കേഷനിൽ തന്നെ കൊണ്ടുപോയിട്ടാണ്, ടാലി ഡിയിലാണ്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഫയൽ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഞാനവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി ടാബ് ക്ലോസ് ചെയ്യാം. നമുക്ക് ടാലി പ്രൈം ഓപ്പൺ ചെയ്യാം. ടാലി പ്രൈം ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന പ്രിൻ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലേറ്റവും താഴെ കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞ് കാണാം. കോൺഫിഗറേഷനിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ നമ്മൾ ലോഗോ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന സെർച്ച് സ്ക്രീനിൽ ലോഗോ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇൻക്ലൂഡും കമ്പനി ലോഗോ എന്ന് പറഞ്ഞ് കാണാം. അവിടെ എസ് നോ എന്ന് കാണുന്ന ഒരു ഇത് കാണാം, അത് എസ് ആക്കി കൊടുക്കുക. ജസ്റ്റ് അതിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇൻക്ലൂഡിങ് കമ്പനി ലോഗോ എന്നുള്ളത് അത് എസ് ആക്കി കൊടുക്കുക. വൈ വൈ എന്ന് വെച്ചിട്ട് എൻ്റർ അടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ഓപ്പൺ ആകും. അതിൽ മുകളിൽ കാണുന്ന സെലക്ട് ഫ്രം ഡ്രൈവ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എവിടെയാണ് നമ്മൾ പിക്ചർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം, ആ ലോഗോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഡി എന്ന ഡ്രൈവിലാണ് ആ ലോഗോ കൊണ്ട് സേവ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഡി എന്ന ഡ്രൈവ് ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആ കൊടുത്ത പിക്ചറിൻ്റെ ഫയൽ പേര് ഇവിടെ വരും. ലോഗോ എന്നുള്ളൊരു പേരാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ആ പേര് നമ്മളതിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ലോഗോ എന്നുള്ള പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോഗോ എന്നുള്ള പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ലോഗോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷന്. ഇനി നമുക്ക് ബാക്കിലേക്ക് എസ്കേപ്പ് അടിച്ച് കീബോർഡിൽ എസ്കേപ്പ് അടിച്ച് ബാക്കിലേക്ക് പോകാം. ഇനി നമുക്ക് ഈ ലോഗോ നമുക്ക് ഇൻവോയ്സ് ചെയ്യുമ്പോൾ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എസ്കേപ്പ് അടിച്ച് ബാക്ക് പോയതിന് ശേഷം വൗച്ചേഴ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇൻവോയ്സ് ചെയ്യാനുള്ള വൗച്ചർ, അതിന് വൗച്ചേഴ്സ് ഓപ്പൺ ചെയ്യാം. വൗച്ചേഴ്സ് ഓപ്പൺ ചെയ്തിട്ട് ഒന്നെങ്കിൽ നമ്മളൊരു ഇൻവോയ്സ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ പഴയ പ്രീവിയസ് ഇൻവോയ്സ് ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ പ്രീവിയസ് ഇൻവോയ്സ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ കീബോർഡിലെ പേജ് അപ്പ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ അടിച്ച ഇൻവോയ്സ് വരും. അപ്പോൾ ആ ഇൻവോയ്സിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു ഇൻവോയ്സ് അടിച്ച് സമയം കളണ്ടാന്ന് ഇരുത്തിയിട്ടാണ്. അപ്പോൾ അതിൽ കീബോർഡിലെ കൺട്രോൾ പ്ലസ് പി എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സ്ക്രീൻ വരും. അതിൽ നമുക്ക് കോൺഫിഗറേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് യൂസ് സിമ്പിൾ ഇൻവോയ്സ് ഫോർമാറ്റ് എന്നുള്ളത് നോ ആക്കി കൊടുക്കണം. അതായത് സിമ്പിൾ ഫോർമാറ്റിലെ ഇൻവോയ്സ് അല്ല, അഡ്വാൻസ്ഡ് ആയുള്ള ഇൻവോയ്സ് വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് എസ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ നോ ആക്കി കൊടുക്കണം. അതിനുശേഷം അത് സേവ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിൽ എസ്കേപ്പ് അടിച്ച് പോകുക. ഇപ്പോൾ നമുക്കിവിടെ ഇൻവോയ്സ് പ്രിൻ്റ് ചെയ്യാനും പ്രിവ്യൂ ആയിട്ടുള്ള ഒരു സ്ക്രീൻ വരും. നേരത്തെ കണ്ടാത്ത സ്ക്രീൻ. അപ്പോൾ അതിൽ പ്രിവ്യൂ എന്നുള്ള അടിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇൻവോയ്സിൻ്റെ പ്രിവ്യൂ നമുക്കവിടെ കാണാൻ പറ്റും. പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് പ്രിവ്യൂ നോക്കിയതിന് ശേഷം പ്രിൻ്റ് ചെയ്യുക. അപ്പോൾ ഈ പ്രിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള നമ്മൾ ലോഗോ ആഡ് ചെയ്ത് കൊടുത്തതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ സൂം എന്ന് പറഞ്ഞ് കാണാം. ആ സൂം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻവോയ്സ് നമുക്ക് സൂം ചെയ്ത് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എ ബി സി കമ്പനി എന്നുള്ള ആ ഒരു ഹെഡിങ്ങിന് കമ്പനിയുടെ പേരിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കമ്പനിയുടെ ലോഗോ വന്നതായിട്ട് കാണാം. കളർ ലോഗോ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിരുന്നു ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സി യു ബൈ. ഹാവ് എ നൈസ് ഡേ.